ಕುಂಬಳೆಯಲ್ಲಿ ಶ್ರೀಮದ್ ಭಗವದ್ಗೀತಾ ಜ್ಞಾನ ಸತ್ಸಂಗ ಆರಂಭ. ಶ್ರೀ ರವಿಶಂಕರ ಗುರುಜಿ ಅವರ ನೇತೃತ್ವದ ಆರ್ಟ್ ಆಫ್ ಲಿವಿಂಗ್ ಸಂಸ್ಥೆಯ ಜಿಲ್ಲಾ ಘಟಕದ ಆಶ್ರಯದಲ್ಲಿ ಆಯೋಜಿಸಲಾದ ಶ್ರೀಮದ್ ಭಗವದ್ಗೀತಾ ಜ್ಞಾನ ಸತ್ಸಂಗ ಕಾರ್ಯಕ್ರಮವು ಕಳೆದ ದಿನ ಕುಂಬಳೆಯ ನಾರಾಯಣ ಮಂಗಲಂ ಶ್ರೀ ಚಿರುಂಬ ಭಗವತಿ ದೇವಸ್ಥಾನದ ಸಭಾಂಗಣದಲ್ಲಿ ಆರಂಭಗೊಂಡಿತು. ಈ ಕಾರ್ಯಕ್ರಮವು ಮಾರ್ಚ್ 13, 14 ಮತ್ತು 15ರಂದು ನಡೆಯಲಿದ್ದು, ಆರ್ಟ್ ಆಫ್ ಲಿವಿಂಗ್ ಸಂಸ್ಥೆ ಅಂತಾರಾಷ್ಟ್ರೀಯ ತರಬೇತುದಾರ ಸಜ್ಜಿ ನಿಸನ್ ಅವರು ಭಗವದ್ಗೀತೆಯ ಮೂಲಕ ಜೀವನದಲ್ಲಿ ಯಶಸ್ಸು ಎಂಬ ವಿಷಯದ ಕುರಿತು ತರಬೇತಿಗೆ ನೇತೃತ್ವ ನೀಡಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ವಿನೀತ್ ವಯನಾಡು ಮತ್ತು ಸಬಿತಾ ಕೊಡಂಗಲ್ಲೂರು ಉಪಸ್ಥಿತರಿದ್ದರು. ಪ್ರತಿದಿನ ಸಂಜೆ 5 ಗಂಟೆಯಿಂದ ರಾತ್ರಿ 8 ಗಂಟೆಯವರೆಗೆ ತರಬೇತಿ ನಡೆಯಲಿದೆ. ವಿವಿಧ ಸ್ಥಳಗಳಿಂದ ಅನೇಕ ಮಂದಿ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಲಿದ್ದಾರೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ರಘುನಾಥ ಪೈ, ಡಾಕ್ಟರ್ ಶಾಂಭವಿ ಮತ್ತು ಸುನಿಲ್ ಕುಮಾರ್ ಅವರು ಮಾತನಾಡಿದರು. അപ്പോൾ കാഴ്ചകളിൽ 3 സിംഹമുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ. സിംഹം 3 സിംഹം. ഒരു സിംഹം ഭയങ്കര അവശനായിട്ടുള്ള സിംഹമാണ്. രണ്ടാമത്തെ സിംഹം ഇത്തിരി സ്ട്രോങ് ആണ്, മൂന്നാമത്തെ സിംഹം ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ കാഴ്ചബംഗ്ലാവിലെ ആൾക്കാർ വിചാരിച്ചു ആ ഏറ്റവും അവശനായിട്ടുള്ള സിംഹം, അതായത് ഭക്ഷണം കഴിക്കാൻ തന്നെ അതിന് വയ്യ, അങ്ങനത്തെ സിംഹത്തിന്റെ കൂട്ടിലേക്ക് ഇയാളെ കയറ്റിവിടാം. കാരണം അതെന്തായാലും ഒന്നും ചെയ്യാനുള്ള ആവത് ആ സിംഹത്തിന് ഇല്ല. അങ്ങനെയാണെങ്കിൽ ആ കൂട്ടിലേക്ക് കയറിയിട്ട് പാടാൻ പറഞ്ഞു. അങ്ങനെ ഇയാൾ ആ കൂട്ടിലോട്ട് കയറി പാടാൻ തുടങ്ങി. ആര്? നമ്മുടെ ഗായകൻ. ആ സിംഹത്തിന്റെ കൂട്ടിൽ കയറി പാടാൻ തുടങ്ങി. ഈ അവശനായിട്ട് ഇരിക്കുന്ന സിംഹം ഉണ്ടല്ലോ, എഴുന്നേറ്റ് നമ്മൾ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ മറ്റേ കാഴ്ചബംഗ്ലാവിലെ ആൾക്കാർ ജീവിതത്തിൽ സിംഹം ഡാൻസ് ചെയ്യണമെന്നല്ല, അവരെന്നെ ഡാൻസ് ചെയ്യാറില്ല, പിന്നല്ല സിംഹം. അപ്പൊ